നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ എന്റെ കുറച്ച് പസിലുകൾ കാലുകൊണ്ട് സോൾവ് ചെയ്യാൻ പോകുകയാണ്. അപ്പോ ഇതിന്റെ മുന്നത്തെ വീഡിയോ ഞാൻ 3x3 ബിറ്റ്സ് ക്യൂബ് കാലുകൊണ്ട് സോൾവ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. അപ്പൊ അതിന്റെ ഒരു പാർട്ട് 2 ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ 4 പസിലുകളാണ് പ്രധാനമായിട്ടും സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലൊന്ന് സ്ക്യൂബ് പിരമിഡ്സ് സോറി പിരമിഡ്സ് 2x2 പിന്നെ ഉള്ളത് നമ്മുടെ ഡൈനാമിക് ക്യൂബ്. ആ 4 ഞാൻ സോൾവ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ സോൾവ് ചെയ്യാൻ ശ്രമിച്ചത് സ്ക്വീപ് ക്യൂബാണ്. ഈ ക്യൂബിനെ കുറിച്ച് എനിക്ക് ഫീറ്റിൽ ചെയ്യാൻ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മൂവ്മെൻറ്റാണ്. ഇതിൻ്റെ മൂവ്മെൻറ്റ് കോർണറിലായതുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ കുറച്ച് പണിയാണ്. എന്നാലും അത്ര വലിയ ടഫൊന്നും ആയിരുന്നില്ല സ്ക്വീപ് ക്യൂബ്. സ്ക്വീപ് ക്യൂബ് കഴിഞ്ഞ് ഞാൻ 2x2 സോൾവ് ചെയ്യാൻ ശ്രമിച്ചു. എനിക്ക് 3x3 സോൾവ് ചെയ്യാൻ 5 മിനിറ്റോളം സമയമായിരുന്നു ഫീറ്റ് വെച്ച് 3x3 സോൾവ് ചെയ്യാൻ വേണ്ടത്. പക്ഷെ എനിക്ക് 2x2 1 മിനിറ്റിനുള്ളിൽ അതായത് 1 മിനിറ്റ് 8 സെക്കൻഡിൽ ആ ഒരു റേഞ്ചിലാവുമ്പോഴേക്കും ഞാൻ സോൾവ് ചെയ്തു. അപ്പോൾ ഈ 2x2 ഞാൻ ഒറ്റക മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും എനിക്ക് നല്ല ഫാസ്റ്റായിട്ട് സോൾവ് ചെയ്യാൻ കഴിഞ്ഞു 2x2. എനിക്ക് ഏറ്റവും ഹാർഡായിരുന്ന ഫീറ്റ് വെച്ച് സോൾവ് ചെയ്യാൻ ഹാർഡായ പസിലായിരുന്നു പിരമിഡ്സ്. പിരമിഡ്സ് ഹാർഡാവുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് 3x3 ചെയ്യുന്ന 6 പ്രൈമുകളൊന്നും പിരമിഡ്സിൽ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് 2 മിനിറ്റിൽ കൂടുതൽ എടുത്തു പിരമിഡ്സ് സോൾവ് ചെയ്യാൻ. അപ്പോൾ ഈ പിരമിഡ്സ് സോൾവ് ചെയ്യാൻ കുറച്ച് പണി തന്നെയാണ്. ഞാൻ ടോപ്പ് ഫസ്റ്റ് മെത്തേഡാണ് പിരമിഡ്സ് സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിരമിഡ്സ് ആയിരുന്നു എനിക്ക് ഏറ്റവും സോൾവ് ചെയ്യാൻ ഏറ്റവും കഷ്ടപ്പാട്.
ഞാൻ സോൾവ് ചെയ്തത് ഡൈനോ ക്യൂബായിരുന്നു. ഡൈനോ ക്യൂബായിരുന്നു ഏറ്റവും ഈസി, കാരണം സോൾവ് ചെയ്യാനും വളരെ എളുപ്പമാണ്. പിന്നെ ഈ ഡൈനോ ക്യൂബിൽ മൂവ്മെന്റ് ചെയ്യാനും വളരെ എളുപ്പമായിരുന്നു. എനിക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞു ഈ ഡൈനോ ക്യൂബ്. എനിക്ക് ഏറ്റവും പെട്ടെന്ന് കഴിഞ്ഞ ഈ ഡൈനോ ക്യൂബാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് 2x2 പിന്നെ സ്പീവും പിരമിഡ്സും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 3 വീഡിയോ ആണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വേറെ വീഡിയോയിൽ കാണാം.